മദരാശി പട്ടണത്തിന് ഒരു പ്രത്യേകതയുണ്ട് മരനാട്ടുകാരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും ചിലപ്പോൾ ആകാശത്തോളം പൊക്കും എംജിആർ മുഖ്യമന്ത്രി മലയാളി ഇപ്പോ നാറിപ്പോയെങ്കിലും ജയലളിത മുഖ്യമന്ത്രി കർണാടകം രജനീകാന്ത് സൂപ്പർ സ്റ്റാർ അതും കർണാടകം എനിക്ക് പ്രതീക്ഷയുണ്ട് ചിലപ്പോൾ ഇവിടെ വെച്ചായിരിക്കും നമ്മൾ സൂപ്പർ ആവുന്നത് ഹേദിലെ മോഷണത്തിലോ എന്താ കുഴപ്പം പറ്റിപ്പും തട്ടിപ്പും തെറ്റല്ല പക്ഷേ വലിയ നിലയിൽ വേണം അപ്പോൾ സർക്കാർ തന്നെ നമ്മളെ സംരക്ഷിച്ചോളും അതെ ശരി സർക്കാർ എന്ത് അനാഥാലയ വേണം ഓഹരി കുംഭകോണത്തിൽ കോടിക്കണക്കിന് വെട്ടിച്ചു എന്ന് പറയുന്ന ഒരു മഹാൻ ഉണ്ടായിരുന്നല്ലോ എന്തായിരുന്നു അയാളുടെ പേര് ഹർഷത് മേത്ത ആ ഹർഷത് മേത്ത അയാളിപ്പോ എവിടെ എവിടെയോ സുഖമായി ജീവിക്കുന്നു പിന്നെ ബോഫേഴ്സ് ബോഫേഴ്സ് എന്തായി ഒന്നും ആയില്ല അതാ ഞാൻ പറഞ്ഞത് നമ്മളെ പോലുള്ള സാധാ കള്ളന്മാരെ മാത്രമേ സർക്കാർ പിടിച്ച് ജയിലിനകത്തിടൂ ഏത് എടോ ധർമ്മ വലിയ നിലയിലുള്ള തട്ടിപ്പ് നടത്തണമെങ്കിൽ രാഷ്ട്രീയമേ രക്ഷയുള്ളൂ അതിനുള്ള തൊലിക്കെട്ട് എനിക്ക് ഏതായാലും ഇല്ല ഓ ഓർക്കുമ്പോ ഇപ്പോഴും കിടുങ്ങിപ്പോവാ പോലീസിന്റെ വലയിലെങ്ങാനും നമ്മൾ വിട്ടിരുന്നെങ്കിലോ ഫുൾ ടൈം ദൈവം ഇപ്പൊ നമ്മളെ പോലുള്ളവരുടെ കൂടെയാ പേടിക്കാനേ ഇല്ല ഈ ഭയന്ന് ഭയന്നുള്ള ജീവിതം ഇച്ചിരി കട്ടി തന്നെയാണേ ഇക്കാലത്ത് എല്ലാ ജോലിയിലും ഇത്തിരി റിസ്ക് ഉണ്ട് ഈ തൊഴിലിൽ അതിന്റെ അളവ് ഇത്തിരി കൂടും നമ്മളെല്ലാ വെല്ലുവിളികളെയും നേരിടണം ആരും നമ്മളെ തിരിച്ചറിയാത്ത ദൂരെ ഏതെങ്കിലും നാട്ടിൽ ചെന്ന് കുറച്ച് ദിവസം സുഖമായിട്ട് താമസിക്കണം എന്നാണ് എന്റെ ആഗ്രഹം അല്ല എന്തുദ്ദേശം നടപ്പ് കൈ ഒന്ന് രണ്ട് ദിവസത്തെ റെസ്റ്റ് വേണം നിന്റെ കൈയിന്റെ മുറിവൊക്കെ ഒന്ന് കരുകട്ടെ ആദ്യം നമുക്കൊരു മുറി സംഘടിപ്പിക്കാം മുറി ക്യാഷ് ഇറക്കട്ടോ വേണ്ട എന്നെ വേണം സാർ ഒരു ഡബിൾ റൂം റൂം ഒന്നും കാലിയില്ല സാർ ഒരു റൂം മതി ഇല്ല സാർ എന്തുകൊണ്ടില്ല നമുക്ക് വേറെ ഞാൻ കേരള പോലീസ് ഇയാൾ ആന്ധ്രാ പോലീസ് കേരളത്തിൽ നിന്ന് ഒരു MLA ഒളിവ് പോയിരിക്കുക അയാളെ കണ്ടുപിടിക്കാനാണ് ഞങ്ങൾ വന്നത് ഇവിടെ ഉണ്ടോ അയാൾ ഇങ്ങ ഇല്ല സാർ വിശ്വസിക്കില്ല എല്ലാ റൂമും ഞങ്ങൾക്ക് പരിശോധിക്കണം സത്യമാ അന്ത മാതിരി MLA ഇങ്ങ ഇല്ല സാർ ആ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് റൂം കൊടു ഇവിടെ താമസിച്ചുകൊണ്ട് വേണം ആ MLA പിടിക്കാൻ MLA കിട്ടിയില്ലെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യും കൊടു റൂം ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു 10,000-10,000 രൂപ റേഞ്ചിലുള്ള ഇടപാട് നഷ്ടമാ വലുതിനും ചെറുതിനും പ്രയോഗിക്കുന്ന ബുദ്ധി ഒരുപോലെ അല്ലേ അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഒരു വലിയ ഇടപാട് ചെയ്തുകൂടാ വല്ല ഐഡിയയും തോന്നുന്നുണ്ടോ തന്നെത്താനെ ഇരുന്ന് ആലോചിക്കരുതോ അല്ല അയ്യോ കൈ എടാ ഒരു തൊഴിലിന് ഇറങ്ങുമ്പോ അതിന് അതിൻ്റെതായ മിടുക്ക് വേണം ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഇല്ലേ ഒരു 5 രൂപ സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള ബുദ്ധി നീ ഇതുവരെ കാണിച്ചിട്ടുണ്ടോ ഞാൻ നിന്നെ പോലെ പാരമ്പര്യ മോഷ്ടാവല്ലോ പിന്നെ നിന്റെ തന്ത പയ്യനൊരു രാജാവായിരുന്നോ ആരായാലും ചൂണ്ടിക്കാണിക്കാനെങ്കിലും എനിക്കൊരു തന്ത ഉണ്ടായിരുന്നു ആർക്കറിയാ ആ അത് കള നമുക്കേ ഒരു TVയും VCRഉം വാടക കിട്ടുമെന്ന് നോക്കാം എന്നിട്ട് കുറെ ഇംഗ്ലീഷ് സിനിമയുടെ കാസറ്റുകൾ കാണാം നീ എന്താ മലയാള സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പോണോ മലയാള സിനിമയ്ക്ക് എന്തിനാ ഇപ്പൊ തിരക്കഥ ചുമ്മാ മിമിക്രി കാണിച്ചോണ്ടിരുന്നാ പോരെ ഞാൻ പറഞ്ഞതേ ഒന്ന് നേരെ ഇരുന്നേ ചില ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ബുദ്ധിപൂർവം ആളുകളെ പറ്റിക്കുന്ന ചില രംഗങ്ങൾ കാണും അതിൽ ഏതെങ്കിലും ഒന്നെടുത്ത് നമുക്ക് പയറ്റി നോക്കാം മനോധർമ്മ ഏട്ടിലെ പശു ഇന്ന് വരെ പുല്ല് തിന്നിട്ടില്ല പാറശാലക്കാർ അത്ര മോശക്കാരൊന്നും അല്ല സ്വന്തമായി ഇംഗ്ലീഷ് കാസറ്റ് Excuse me? Yes, sir. I have some precious diamonds with me. മലയാളിയാണെന്ന് തോന്നുന്നു ഞാനും മലയാളിയാണ് നിങ്ങളുടെ മുതലാളിയും മലയാളിയാണെന്ന് അറിയാം എന്റെ കയ്യിൽ വില കൂടിയ കുറച്ച് ഡയമണ്ട്സ് ഉണ്ട് ഞാനത് വിൽക്കാൻ ആഗ്രഹിക്കുകയാണ് പ്രൊപ്രൈറ്റർ മുറിയിലുണ്ട് ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വരാം സർ വരൂ സർ പ്ലീസ് കം ബാല നാരായണൻ ആരെങ്കിലും വിളി ശരി സർ ഗുഡ് മോർണിംഗ് മിസ്റ്റർ വർഗീസ് ഗുഡ് മോർണിംഗ് എന്നെ എങ്ങനെ അറിയാം ഇവിടെ വരാറുണ്ടോ ഇല്ല പക്ഷേ താങ്കളെ അറിയാത്തവൻ മലയാളിയാണോ കല്ലാട്ടുകുളങ്ങര അന്തോണിച്ചൻ മകൻ വർഗീസ് എന്ന പേരുള്ള രത്ന വ്യാപാരി തന്റെ ബിസിനസിന്റെ പേര് അയൽനാട്ടിൽ ഉറപ്പിച്ചിരിക്കുന്നു എന്റെ അപ്പനെ അറിയോ കല്ലാട്ടുകുളങ്ങരയാണോ വീട് അല്ല മണ്ണാർക്കാട്ടാണ് തൃപ്പങ്ങോട്ട് എന്ന് കേട്ടിട്ടില്ലേ പഴയ നായർ തറവാട് ഉവ് ഞാൻ അവിടുത്തെയാണ്
എന്റെ അച്ഛന് രത്നക്കല്ലുകൾ വലിയ പ്രിയമായിരുന്നു. വലിയൊരു ശേഖരം ഉണ്ടായിരുന്നു. മരിക്കാറായപ്പോഴേക്കും പലതും കൈമോശം വന്നു. ബാക്കി വന്നത് വിൽക്കരുതെന്നും പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു. ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ വിൽക്കേണ്ടതായ ഒരു പരിതസ്ഥിതി വന്നു ചേർന്നു. നോക്ക് നാരായണഗാരെ, ബെൽജിയം കട്ടിംഗ് ആണ്, JD30 എന്ന് പറയുന്ന അപൂർവ ഇനം. ബെൽജിയം കട്ടിംഗോ? ഇതോ ബെൽജിയം കട്ടിംഗ് കണ്ട് പരിചയമില്ലായിരിക്കും. ഇത് തീരെ മാറ്റി കുറവാ, ബെൽജിയം ഒന്നും അല്ല ഇത്. ആണെന്ന് എനിക്കറിയാലോ, പക്ഷെ സാധാരണ ബെൽജിയം അല്ല, JD30 എന്ന് പറയുന്ന അപൂർവ ഇനം. അങ്ങനെ ഒരു ഇനമുണ്ടോ? അതാ നിങ്ങൾക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞത്. ഒരെണ്ണത്തിന് 500 രൂപ വെച്ച് 5 എണ്ണത്തിന് 2500 രൂപ കൊടുക്കാം. യു നോ നത്തിങ് അബൌട്ട് ഡയമണ്ട്സ്. 1500 രൂപ പോലും, മിസ്റ്റർ, 1 ന് 70,000 വെച്ച് 5 ന് 350,000 പറഞ്ഞിട്ട് ഞാനിത് വിട്ടില്ല. ബിക്കോസ് ഐ നോ വാട്ട് ഈസ് JD30. JD30 പറ്റി അറിയാത്തവനെ ഇതുപോലുള്ള കടകളിൽ ഇരുത്താൻ പാടില്ല സാർ. ഗുഡ് ബൈ. അല്ല സാറേ, നോ. ഇയാളിന്റെ രക്തങ്ങളെ അപമാനിച്ചു, എന്നെ അപമാനിച്ചു. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല മുതലാളി, JD30. നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് വെച്ച് അങ്ങനെ ഒരു ഇനം ഉണ്ടായി കൂടുന്നുണ്ടോ? സ്റ്റോപ്പ് പ്ലീസ്. ഡയമണ്ട് സെക്ഷൻ പ്ലീസ്. അതാ അവിടെയാണ്. താങ്ക് യു. വാട്ട് കാൻ ഐ ഡു ഫോർ യു സർ? ഓ മൈ ഗാഡ്, ഇംഗ്ലീഷ് കേട്ട് മടുത്തിട്ടാ മലയാളിയുടെ കടയിൽ കയറി വന്നത്. ഇവിടെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഞാൻ അങ്ങ് പോയേക്കാം. എന്താ? സോറി സർ. ആണ്ടേ, വീണ്ടും ഇംഗ്ലീഷ്. സോറി സർ. ആണ്ടേ, പിന്നെ ഇംഗ്ലീഷ്. എന്റെ പൊന്ന് സഹോദരൻ, ഞാൻ പത്തനാപുരംകാരനാണ്, അമേരിക്കക്കാരനല്ല. അടുത്ത ആഴ്ച എന്റെ പെങ്ങളുടെ വിവാഹമാണ്. വില കൂടിയതും ഭംഗിയുള്ളതുമായ വളകൾ, മാലകൾ, കമ്മലുകൾ തുടങ്ങിയവയ്ക്ക് വടിവിഴിഞ്ഞ പോലെ നോക്കിയിരിക്കാതെ എടുത്തിങ്ങി നിരത്തിയാട്ടെ. ഇപ്പൊ എടുക്ക സർ. നോക്കിയേട്ടെ സർ. കല്ലുകളൊന്നും കൊള്ളുകയില്ല. എനിക്കേ വില കൂടിയ കല്ലുകളുണ്ടല്ലോ, കല്ല്, അത് പതിപ്പിച്ച ആഭരണങ്ങളാണ് വേണ്ടത്. ഇത് വിലയുള്ളതാണ് സർ. എന്ന് വെച്ചാൽ എന്ത് വില വരും? അതൊന്നിന് 10,000, 15,000. 10,000, 15,000. മിസ്റ്റർ, ഈ വിലയുള്ള കല്ലുകളാണ് എന്റെ പശുക്കളുടെ കഴുത്തിൽ ഞാൻ കെട്ടിക്കൊടുക്കുന്നത് മണിയായിട്ട് കിലുങ്ങാൻ. 10,000, 15,000. എന്റെ സുഹൃത്തെ, ഞാൻ ഉദ്ദേശിച്ചത് 1.5 ലക്ഷം രൂപ വിലയുള്ള രത്നങ്ങളാ. ബെൽജിയം കട്ടിംഗ് ഉണ്ടോ? JD30 ഉണ്ടോ? അത് ഇല്ല അല്ലേ. നിങ്ങളുടെ മുതലാളി ഇങ്ങ് വിളിക്കും, അല്ലെങ്കിൽ വേണ്ട, ഞാൻ കൂട്ടി പറഞ്ഞോളാം. വെറുതെ ജുവലറി ഷോപ്പ് എന്ന് പറഞ്ഞ ആളെ വടിയാക്കരുത്. കഷ്ടം, JD30 ഇല്ല അത്രേ. എവിടെ നിങ്ങളുടെ മുതലാളി? മുതലാളി അകത്തുണ്ട്. ഓ, ഇത്ര പെട്ടെന്ന് അകത്തായോ? ക്ഷമിക്കണം സാർ, എന്ത് ചെയ്യാൻ? വിവരദോഷികളായ ജോലിക്കാരാണ് ഒരു സ്ഥാപനത്തിന്റെ ശാപം. ഇയാൾക്ക് അറിഞ്ഞുകൂടാ, JD30 പറ്റി കേട്ടിട്ടേ ഇല്ല പോലും. സാരമില്ല, വിവരക്കേട് ഒരു കുറ്റമല്ല. എനിക്ക് എന്തായാലും ബെൽജിയം കട്ടിംഗ് JD30 കിട്ടിയേ പറ്റൂ. ഞാൻ ഒരു കല്ലിന് 1 ലക്ഷം രൂപ വരെ തരാം. ബെൽജിയത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് തന്നാലും കൊള്ളാം. 5ഓ 10ഓ ഡയമണ്ട്സ് വേണേ ഞാൻ എടുക്കാം. അഡ്വാൻസ് 1 ആഴ്ചക്കകം എനിക്ക് സാധനം കിട്ടണം. അഡ്വാൻസ് വാങ്ങിയിട്ട് എന്ത് കാര്യം? കയ്യിൽ വന്ന ഭാഗ്യം തട്ടിക്കളഞ്ഞില്ലേ? ഭാഗ്യമോ? തട്ടിക്കളഞ്ഞോ? അല്ല, 1 ആഴ്ചക്കകം JD30 സംഘടിപ്പിക്കാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല സാർ. ശ്രമിച്ചു നോക്കൂ, ഞാൻ എന്റെ കാർഡ് തരാം, കിട്ടും ഒന്ന് വിളിച്ചു പറഞ്ഞേക്കൂ. അമുറാബി. ഇറങ്ങിപ്പോകളവ, ഡയമണ്ട്സിന്റെ മാസ്റ്റർ ആണത്രേ. 70,000 അയാള് തന്നേനെ, 1 ലക്ഷത്തിന് ഇയാൾക്ക് വിറ്റിരുന്നേലെ, 5 കല്ലിന് 1.5 ലക്ഷം രൂപ ഒറ്റയടിക്ക് ഇങ്ങും പോന്നേനെ. ദ്രോഹി, പോണോ എന്റെ മുമ്പിൽ നിന്ന്? മുതലാളി, എടോ പോവാൻ. മേ കം ഇൻ സർ? യെസ്, കം ഇൻ. എക്സ്ക്യൂസ് മീ. യെസ്, പ്ലീസ് കം ഇൻ. സോറി, ഞാൻ എന്റെ കണ്ണട എടുക്കാൻ മറന്നു. സാർ, ഒരു മിനിറ്റ്. നോ, ഞാൻ ഇപ്പൊ തന്നെ. ഡയമണ്ട്സ്? നോ ഡയമണ്ട്സ്, ഞാനത് നിങ്ങൾക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സാർ, നല്ല വില തരാം. ഇല്ല മിസ്റ്റർ, വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ? സാർ, പ്ലീസ് സാർ, ഒന്ന് നിൽക്കണേ. സാർ, പ്ലീസ് സാർ. നോ നോ, നാരായണൻ നായർ ഒരു കഴുതയാ. അതെ അതെ, അയാൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം സാർ. 50,000 തരാം സാർ. നടപ്പില്ല. 60? സാധ്യല്ല. 70?
എഴുപത്തഞ്ചാണേൽ ആലോചിക്കാം. അതിച്ചിരി എങ്കിലാണ് ഇവിടെ ഏറ്റു ഏറ്റു. ഇനിയെങ്കിലും വിവരമുള്ളവരെ ജോലിക്ക് നിർത്താൻ ശ്രമിക്കണം. എനിക്ക് നിങ്ങളെ ഇഷ്ടമായി. ഇനിയും ബെൽജിയം കട്ടിംഗ് JD30 കയ്യിൽ വരുമ്പോൾ ഞാൻ ഓർമ്മിക്കാം. അന്തോണിച്ചൻ മകൻ വർഗീസ്. താങ്ക് യു. ആ ഇതിനിടയിലെ സാറിന്റെ പേര് ചോദിക്കാൻ മറന്നുപോയി. എന്നിട്ടും നമ്മൾ കച്ചവടത്തിൽ ഏർപ്പെട്ടില്ലേ? അപ്പൊ പേരിലല്ല, പ്രവൃത്തിയിലാണ് കാര്യം. നമ്മൾ ഇനിയും കാണും. എടോ തന്നെ പോലല്ല, ഞാൻ ആ പൂഞ്ഞിത്തറ കപ്പലയിൽ കത്തിക്കാൻ ആഴ്ചക്കാഴ്ചക്ക് മെഴുതിരി പാഴ്സൽ അയക്കുന്നത് ചുമ്മാതല്ല. കർത്താവ് എന്നെ കൈവിടുകയല്ല. ആ കർത്താവെ വിളിയിടൂ. കർത്താവോ? കർത്താവല്ല, കർത്താ. 483 7383. ഹലോ, 483 7383 അല്ലേ? മിസ്റ്റർ കർത്തായ്ക്ക് ഒന്ന് കൊടുക്കൂ. അതെ, കർത്ത. 483 7383 തന്നെ അല്ലേ? മിസ്റ്റർ കർത്തായുടെ വീടല്ലേ? മുതലാളി, കർത്തായുടെ നമ്പർ അല്ലെന്ന്. എന്ത്? കർത്തായുടെ നമ്പർ അല്ലെന്നോ? ഹലോ ഹലോ, 483 7383 അല്ലേ? മിസ്റ്റർ കർത്തായ്ക്ക് ഇത് കൊടുക്കൂ. ചതിച്ചോ കർത്താവേ? ആര് പറഞ്ഞടോ ഇന്ത്യയിൽ സോഷ്യലിസം വരത്തില്ലെന്ന്? സ്ഥിതി സമത്വമാണല്ലോ സോഷ്യലിസം. ഇതുപോലെ സമാസമം പങ്കുവെക്കാനെല്ലാവരും തയ്യാറാവണം. അപ്പൊ സോഷ്യലിസവും വരും, കമ്മ്യൂണിസവും വരും, പരസ്പരമുള്ള സ്നേഹം വളരും. വ്യക്തി നന്നായാൽ സമൂഹം നന്നാവും, സമൂഹം നന്നായാൽ രാജ്യം നന്നാവും. പിന്നെ നമ്മൾ എന്നും ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കണം. എന്റെ ബുദ്ധി, നിന്റെ ധൈര്യം. മദുരാശി മാത്രമല്ല, ഡൽഹി, കൽക്കട്ട, ബോംബെ എന്നീ പട്ടണങ്ങളെല്ലാം നമ്മൾ പിടിച്ചടക്കുവടാ. അനോട്ടൊക്കെ എടുത്തു. നീ എന്നെ ഒരിക്കലും വിട്ടുപിരിഞ്ഞു പോയില്ലല്ലോ. അതെന്താ ആദ്യമായിട്ട് അങ്ങനെ ഒരു ചോദ്യം? ഇല്ല, ചോദിച്ചെന്നേ ഉള്ളൂ. നമുക്കിന്നൊരു കലക്ക് കിടക്കണം വേടാ. വേഷം മറി, നീ വേഗം റെഡിയാക. ഉച്ചയുണ്ണുന്ന ഏതെങ്കിലും 5-star ഹോട്ടലിലാക്കാം. ഓ വിഗ് വിഗ്. ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ല. Costly breakfast. What, sir? Rich man. Costly breakfast. പുരിയില്ല സാർ. ഞാൻ പണക്കാരനാണ്. എനിക്ക് സാപ്പിടാൻ പറ്റിയ വില പിടിച്ച ഫുഡുകൾ കൊണ്ടുവാ. ദോശ, പുട്ട്, കടല, അങ്ങനെ ഒന്നും വേണ്ട. ഈ മദാമ്മമാരെന്ത് കഴിക്കുക, അത് കൊണ്ടുവാ. എനിക്ക് പുരിയില്ല സാർ. ബ്രെഡ് ടോസ്റ്റ് ബുൾസൈ. യെസ്. ഡ്രിങ്ക്സ് ഏതാണ് വേണമോ സാർ? യെസ്, യെസ്. ഓറഞ്ച് ജ്യൂസ്. യെസ്. ടീ ഓർ കോഫി? ടീ, കോഫി, നോ. ഓറഞ്ച് ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്, ജ്യൂസ്, ജ്യൂസ് എല്ലാം കൊണ്ടുവാ. താങ്ക് യു സർ. ഗുഡ് മോർണിംഗ് സർ. മോർണിംഗ്. മിസ്റ്റർ സത്യവ്രതൻ, നിങ്ങൾ ഈ കാണിക്കുന്നത് വിഡ്ഢിത്തമാണ്.
നിങ്ങൾക്ക് ഭാര്യയില്ലേ, മക്കളില്ലേ? അവരുടെ പേർക്കല്ലേ സ്വത്തുക്കൾ വാങ്ങേണ്ടത്? അവരുടെ പേർക്ക് കോടിക്കണക്കിനുണ്ട് സർ. കൂട്ടത്തിൽ ഇതും കൂടെ ഇരിക്കട്ടെ എന്ന് വെച്ചൂടെ? ഇല്ല, എന്നെ തടയരുത്. ഇന്നോ നാളെയോ എന്ന് വെച്ച് മരിക്കാൻ നടക്കുകയാണ് നിങ്ങൾ. നിങ്ങളുടെ മകൾക്ക് ഒരു രക്ഷിതാവ് വേണ്ടേ? പറയൂ, നിങ്ങൾ സന്തോഷത്തോടെ മരിക്കണം. നീനയുടെ കാര്യങ്ങൾ എന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന പൂർണ്ണ വിശ്വാസത്തോടെ മരിക്കണം. അതിനാണ് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ അവളുടെ പേർക്ക് സ്വത്തുക്കൾ വാങ്ങുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊരു പ്രത്യേക മനുഷ്യനാണെന്ന് തോന്നുന്നു. അല്ല, മനുഷ്യത്തുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഓക്കെ, എന്നാണ് അഡ്വാൻസ് കൊടുക്കുന്നത്? എപ്പോ വേണമെങ്കിലും കൊടുക്കും. എത്രയാണ് അഡ്വാൻസ്? ഒരു 20 ലക്ഷം കൊടുത്തേക്കാം. എന്റെ ഒരു സന്തോഷത്തിന് പകുതി 10 ലക്ഷം ഞാൻ തരാം. 10 ലക്ഷം സാർ എന്നെ പരീക്ഷിക്കുകയാണ്. എന്റെ പണം പോയേ, എന്റെ പെട്ടി പോയേ. എവിടെ പെണ്ണ്? എവിടെ? കോട്ടേജ് 46 ആൾ എവിടെ? അവർ നൈറ്റിലെ കാലിപണി പോയച്ചു സർ. എന്റെ ഭഗവാനെ. എന്നാ സർ? എന്റെ പണമേ കട്ടി. പണമാ? ഒന്നുമില്ല. ഒരു ലെറ്റർ ഉണ്ട് സർ. പ്രിയപ്പെട്ട അങ്കിൾ, അങ്കിൾ ഉറങ്ങിയപ്പോൾ ഞാൻ പതുക്കെ എഴുന്നേറ്റു. പുറത്ത് അച്ഛൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വാതിൽ തുറന്നു. അച്ഛൻ അകത്തേക്ക് വന്നു. അങ്കിളുടെ പെട്ടികൾ എടുത്ത് മുറിയിൽ കൊണ്ടുപോയി. തുറന്നു നോക്കണമെന്ന് നേരം കിട്ടിയില്ല. പെട്ടിയിൽ പണം ഉണ്ടായിരിക്കുമല്ലോ, അല്ലേ? ഞങ്ങൾ പോകുന്നു. അച്ഛന് ക്യാൻസർ ആണെന്ന് പറഞ്ഞത് ചുമ്മാതാ. ബിസിനസ് പൊളിഞ്ഞ് നട്ടം തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കണം. അങ്കിളും ഒരു ഫ്രോഡാണെന്ന് അച്ഛൻ പറയുന്നത് നേരാണ് അങ്കിൾ. അതുകൊണ്ടാ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഓക്കെ, ഗുഡ് ബൈ. വീക്കിലി ബില്ല് സാർ 20,000 രൂപ. ഇപ്പൊ വന്ന് കൊടുക്കറേ. എന്നെ സാർ ഒരു മാതിരി ആയിരിക്കീങ്ക. എന്റെ അച്ഛൻ ചത്തെന്ന് പറഞ്ഞ് കമ്പി വന്നു, അതിനാൽ ഒരു മാതിരി ആയിരിക്കും. ോ ബഹളത്തിന് വന്നതല്ല, മരുന്ന് വാങ്ങാൻ കാശില്ല, നിന്നെ അന്വേഷിക്കാത്ത സ്ഥലമില്ല, പട്ടിണിയാണ് ധർമ്മ. 50 രൂപ സാധിച്ചാ 100, അത്രേ വേണ്ടു. നീ തരണം. ഞാൻ ചെയ്തത് ചതിയാണ്, കൊടും ചതി. ഇങ്ങനെ പരസ്പരം ചതിച്ച് ചതിച്ച് നമ്മുടെ വർഗം തന്നെ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പോയി. മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീയായെന്ന് പറഞ്ഞതുപോലെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നിൽക്കുകയാണ് ഞാൻ. 10 വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത ഒരു കൊച്ചു പിശാച്ച് എല്ലാം പറ്റിച്ചുകൊണ്ടുപോയി. അവളുടെ തലമുറ വളർന്നു വരുന്നതിന് മുമ്പ് നമ്മൾ വേറെ വല്ല പണിയും നോക്കുന്നതാണ് നല്ലത്. ആ പണം നിന്റേലായിരുന്നെങ്കിൽ നിനക്കെങ്കിലും ഒരു നല്ല ജീവിതം കിട്ടിയേനെ. വികാരത്തെ നിയന്ത്രിക്കൂ ധർമ്മ. ആത്മവിശ്വാസം കൈവിടരുത്. ഈ രാജ്യത്ത് ഇനിയും കറൻസി നോട്ടുകൾ അച്ചടിക്കുന്ന യന്ത്രങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ നമ്മൾ തോൽക്കില്ല. ഒരു ശക്തിക്ക് നമ്മളെ തോൽപ്പിക്കാൻ ഒക്കുകയല്ല ഇത് സത്യം. ഇവിടെ 20,000 രൂപ കൊടുക്കണം. അത്രയല്ലേ ഉള്ളൂ, സാരമില്ല, ഞാൻ കൊടുക്കാം, വാ. അയ്യോ, ആ കാണുന്ന എന്താ? അതാണ് മെയിൻ ഗേറ്റ്. ഓഹോ, ഓടിക്കോ. നിൽക്കക്കള്ളി ഇല്ലാതെ വരുമ്പോ
ഇങ്ങനെയേ ചെയ്യാൻ പാടുള്ളൂ എന്ന് നിനക്ക് അറിയുള്ളതല്ലേ? എന്റെ മനസ്സും ബുദ്ധി മരവിച്ചു പോയി. ഇനി പരിസരത്ത് എന്തായാലും നിൽക്കണ്ട. പെണ്ണും പിള്ളേ തല്ലാൻ കേരളത്തിൽ എങ്ങും സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ താ മദ്രാസ് കടപ്പുറത്ത് കൊണ്ടിട്ട് തല്ലുന്ന ചെറ്റെ? എഴുന്നേറ്റ് പോടോ. ഇവനാ പഴയ ചാൻസ് അല്ലേ? നമസ്കാരം. സിപ്പി ചേട്ടനും ചൊപ്ര ചേട്ടനും ഇവിടെ ലൊക്കേഷൻ നോക്കാൻ ഇറങ്ങിയതായിരിക്കും. ഇവർ രണ്ടുപേരും എന്റെ ഗുരുക്കന്മാരാ. നിങ്ങൾ എല്ലാരും പോയിക്കേ. മാറി മാറി ബ്രേക്ക്. സാർമാർ വന്നട്ടെ. വരാം സാർ. ഞാനിപ്പോ ഒരു സിനിമാ സംവിധായകനാണ്. അത്ഭുതം തോന്നുന്നുണ്ടാവും അല്ലേ? അഭിനയിക്കാൻ നടന്നു, അവസരം കിട്ടിയില്ല. കഥ എഴുതാനോ പാട്ട് എഴുതാനോ ഉള്ള കഴിവില്ല. എഡിറ്റിംഗ് അറിയില്ല, ക്യാമറ അറിയാനേ വയ്യ, ഒരു ചുക്കും അറിയില്ല. അപ്പോ പിന്നെ ഒരു സിനിമാ സംവിധായകനാണ് ബുദ്ധി എന്ന് മനസ്സിലായി. എന്റെ ആദ്യ പടത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. നമ്പർ വൺ തിരമാലകളുടെ തീരം, മദ്രാസ് സൗത്ത്. ഇതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരിക്കും. ആവട്ടെ. ഞങ്ങൾ രണ്ടുപേരോടും നന്ദി പറഞ്ഞ് എന്തിനാണെന്ന് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളാണ് എന്റെ ഗുരുക്കന്മാരെന്ന്? അതാണ് പറഞ്ഞത് മനസ്സിലാവുന്നില്ലെന്ന്. ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന വിദ്യ നിങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്. ആ വിദ്യയിലൂടെയാണ് ഈ പടത്തിന്റെ പ്രൊഡ്യൂസറെ ഞാൻ ഉയർത്തിയത്. 2 ലക്ഷം രൂപ മതി പടം തുടങ്ങാൻ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. അയാൾ വിശ്വസിച്ചു. ഇതിപ്പോ 11 ലക്ഷം രൂപയായി. ഇനിയിപ്പോ അയാൾക്ക് കിട്ടിയിച്ച് പോകാൻ പറ്റുമോ? അല്ല, സ്വർണമാലയൊക്കെ വിറ്റോ? സുഹൃത്തെ, എല്ലാം തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് ഞങ്ങൾ. കട്ടത് ചുട്ടുപോകും എന്നൊരു പഴമൊഴിയില്ലേ? ഒരു കാലിച്ചായ വേണേൽ ഇനി വല്ലതും കട്ടിട്ട് വേണം. സന്തോഷം. ദോ ചോറോ കി കഹാനി അല്ലേ? അതിന്റെ അർത്ഥം പിന്നെയാ എനിക്ക് മനസ്സിലായത്. ഞാൻ ഡെയിലി പിച്ചക്കാർക്ക് ഒരു 100 രൂപയെങ്കിലും കൊടുക്കാറുണ്ട്. ഇതാ 50 രൂപയുണ്ട് വെച്ചോ. ഇതിപ്പോ തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു ധർമ്മ. എന്ത് കുന്തമായാലും തൽക്കാലം 4 ഇഡ്ഡലി കഴിക്കാനുള്ള വകുപ്പായല്ലോ. വാ.